എൻ്റെ പേര് വൈശാഖ് എസ് കുമാർ. ഇത് എബി ആൻ്റണി, ഇത് അരുൺ പ്രസാദ്, സച്ചിൻ മാത്യു. ഞങ്ങളെല്ലാവരും SB ഹയർ സെക്കൻഡറി സ്കൂൾ ചങ്ങനാശ്ശേരിയിലെ +1 വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ഈ പ്രോജക്റ്റിന് വേണ്ടി ഗൈഡൻസ് തന്നിരിക്കുന്ന സാറ് ജിജി ദേവസ്യ. സാറ് ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഫിസിക്സ് അധ്യാപകനാണ്. ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ സിസ്റ്റം SFS സാനിറ്റേഷൻ സിസ്റ്റം ഫോർ കുട്ടനാട്. ഇത് ഞങ്ങൾ കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ്. കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. അവിടങ്ങളിലെ സോക്ക് പിറ്റ് മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ നിറയുന്നു. അതിനാൽ തന്നെ പ്രോപ്പർ ഫ്ലഷിംഗ് പോസിബിൾ അല്ല. അതിൻ്റെ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ഞങ്ങളിവിടെ കാണിക്കുന്നു. ടോയ്ലറ്റ് ആയിട്ടും ഇത് സോക്ക് പിറ്റായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സാധാരണ സിസ്റ്റത്തിൽ നോർമൽ കണ്ടീഷനിൽ നമ്മൾ ഫ്ലഷിങ്ങിന് വേണ്ടി വാട്ടർ ഒഴിക്കുമ്പം ഫ്ലഷിങ് പോസിബിളായി നടക്കുന്നുണ്ട്. എന്നാൽ വെള്ളപ്പൊക്ക സമയത്ത് നമ്മൾ ഫ്ലഷിങ്ങിനായിട്ട് വാട്ടർ ഒഴിക്കുമ്പോൾ ഫ്ലഷിങ് പോസിബിൾ ആകുന്നില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇങ്ങനെ എക്സ്ക്രീറ്റ ഫ്ലഷ് ചെയ്താലും പോകാത്തൊരവസ്ഥയിൽ ബാത്റൂമിനുള്ളിൽ അസഹനീയമായ ദുർഗന്ധവും ഈച്ച, കൊതുക് തുടങ്ങിയ ജീവികൾ ഉണ്ടാകാനുള്ള സാഹചര്യം, ടൈഫോയിഡ് തുടങ്ങിയ മാരകമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഈ സിസ്റ്റം എഫക്റ്റീവ് ആകുന്നത്. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ സോക്ക് പിറ്റിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്. ഈ ടാങ്ക് നമ്മൾ സോക്ക് പിറ്റിൽ ഇൻസേർട്ട് ചെയ്യുന്നു. സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിനോട് നമ്മൾ ഈ പൈപ്പ് കണക്ട് ചെയ്യുന്നു. നോർമൽ കണ്ടീഷനിൽ സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന വാട്ടർ ഈ വാൽവ് വഴി താഴേക്ക് പോകും. എന്നാൽ വെള്ളപ്പൊക്കം ആകുമ്പോഴത്തേക്ക് വാട്ടർ ഗ്രൗണ്ടിൽ നിന്ന് പൊങ്ങാൻ തുടങ്ങും. ആ കണ്ടീഷനിൽ ഈ വാൽവ് ക്ലോസ് ആവും. പിന്നെ ബഫർ ടാങ്കിലേക്ക് വെള്ളം പ്രവേശിക്കത്തില്ല. വീണ്ടും വാട്ടർ ലെവൽ റേസ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ വാൽവും ക്ലോസ് ആവും. പിന്നീട് സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന വാട്ടർ നേരിട്ട് ഈ ബഫർ ടാങ്കിലേക്കാണ് ഹോൾഡ് ചെയ്യുന്നത്. ബഫർ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 200 ലിറ്ററാണ്. ഒരു ഫ്ലഷ് 5 ലിറ്റർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 36-37 ഫ്ലഷ് പോസിബിൾ ആണ്. അത് കഴിയുമ്പോൾ ഈ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പൈപ്പ് വഴി ടാങ്ക് ക്ലോറിനേറ്റ് ചെയ്യും. ക്ലോറിനേറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള കോളിഫോം ബാക്ടീരിയയും ബാഡ് സ്മെല്ലും അങ്ങനെ സകല ജംസും പോകും. പിന്നെ നമ്മൾ ഇവിടുന്ന് മാനുവലായോ ഹാൻഡ് പൈപ്പ് ഉപയോഗിച്ചോ നമ്മളിത് പമ്പ് ചെയ്ത് വെളിയിൽ കളയും. ഈ പമ്പ് ചെയ്യുന്ന വെള്ളം വളരെ ഫ്രഷാണ്. കാരണം പ്യുവർ വാട്ടർ പോലെ തന്നെയാണ്. കാരണം ഇതിനകത്ത് ബാക്ടീരിയയുടെ പ്രസൻസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ വേറെ കണ്ടീഷൻ ആകുമ്പോഴത്തേക്കും വെള്ളം ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ വാൽവ് ഓപ്പണായി പഴയ പോലെ തന്നെ വെള്ളം താഴേക്ക് പോകും. വീണ്ടും ഇതിനകത്ത് എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഫുൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ വാൽവ് ഓപ്പണായിട്ട് ഇതിനകത്തുള്ള ബാക്കി വെള്ളം ഒഴുകി താഴേക്ക് പോകും. പിന്നെ അവർ പറയുന്ന വേറൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കുട്ടനാടിൽ വെള്ളം താഴേക്കല്ല ഒഴുകുന്നത്, സൈഡ് വേസ് ഫ്ലോ ആണ്. അപ്പോൾ ഈ സോക്ക് പിറ്റിലുള്ള കോളിഫോം ബാക്ടീരിയ അടങ്ങിയ വെള്ളമാണ് അവിടെ റിവേഴ്സിലും പോൺസിലും ഒക്കെ ചെല്ലുന്നത്. അപ്പം അവർ ഈ വാട്ടറിനെയാണ് ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ് ഉള്ള വെള്ളം ഒന്നിനും ഉപയോഗിക്കരുതെന്നാണ്. അപ്പം അവിടെ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോഴെല്ലാം കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ് വളരെ ഹൈ ആണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ നടന്നൊരു സജഷനാണ് ഇതിന് ചുറ്റും നമ്മൾ പൊന്തക്കാട് നടും. പൊന്ത ഒരു നാച്ചുറൽ ഫിൽറ്ററാണ്. അതിൻ്റെ വേര് ഫൈബറസ് റൂട്ട് ആയതിനാൽ അതിൻ്റെ വേര് 8 അടി വരെ താഴ്ചയിലേക്ക് ഇറങ്ങും. ഇതിന് ചുറ്റും നട്ട് കഴിയുമ്പോഴത്തേക്ക് സൈഡ് വേസ് ഫ്ലോ ചെയ്യുന്ന വെള്ളത്തിലെ ബാക്ടീരിയ എല്ലാം സോക്ക് പിറ്റിനകത്ത് കിടക്കുകയും വെള്ളം പ്യുവർ വാട്ടറായിട്ട് തന്നെ റിവേഴ്സിലേക്കും പോൺസിലേക്കും എല്ലാം പോകും. അതുകൊണ്ട് തന്നെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇതിൻ്റെ സിസ്റ്റത്തിൻ്റെ മുഴുവൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 2250 രൂപ വില വരത്തുള്ളൂ. അഡീഷണൽ സ്പേസും വേണ്ട. കുട്ടനാടിലുള്ള ആൾക്കാരെല്ലാം വളരെ പാവപ്പെട്ടവരായതിനാൽ ഈ കോസ്റ്റിൽ അവരുടെ മിനിമം കോസ്റ്റിൽ അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ കുട്ടനാടൻ പാക്കേജുകളുടെ പ്രൊമോഷനോടുണ്ടെങ്കിൽ അവരുടെ ബേസിക് നീഡ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഇതുപോലുള്ള ഡിവൈസുകളിനെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ കുറഞ്ഞ കോസ്റ്റിൽ ഇത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ മഴക്കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിന് മിനിമം കോസ്റ്റിലൊരു സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്.